ഹായ് ഓൾ, വെൽക്കം ബാക്ക് ടു ദ വേൾഡ് ഓഫ് ഇംഗ്ലീഷ് ലിറ്ററേച്ചർ. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് റേ ബ്രാഡ്ബറിയുടെ എ സൗണ്ട് ഓഫ് തണ്ടർ എന്ന ഷോർട്ട് സ്റ്റോറിയുടെ സമ്മറിയാണ്. 1920 റേ ബ്രാഡ്ബറി ജനിക്കുന്നത്. അദ്ദേഹം ഒരു അമേരിക്കൻ ഓഥറാണ്, അതുപോലെ തന്നെ സ്ക്രീൻ റൈറ്ററും കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ മെയിൻ വർക്ക്സ് ആയിട്ട് പറയാനുള്ളത് ദ ഇല്ലുസ്ട്രേറ്റഡ് മാൻ, സംതിങ് വിക്കഡ് ദിസ് വേ കംസ്, ദ സ്റ്റോറീസ് ഓഫ് റേ ബ്രാഡ്ബറി എറ്റ്സെട്ര. അദ്ദേഹത്തിന് 1954 അമേരിക്കൻ അക്കാഡമി ഓഫ് ആർട്സ് ആൻഡ് ലെറ്റേഴ്സ് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 2004 നാഷണൽ മെഡൽ ഓഫ് ആർട്സും ലഭിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ നിരവധി അവാർഡുകൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം 2012 മരണപ്പെടുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് നേരെ സമ്മറിയിലോട്ട് പോകാം. എക്കൽസ് എന്ന് പറയുന്ന ഒരു ഹണ്ടർ, അദ്ദേഹം ടൈം സഫാരി എന്ന ടൈം മെഷീൻ കമ്പനിക്ക് $10,000 കൊടുത്തിട്ട് ഒരു യാത്രയ്ക്ക് തയ്യാറാവുകയാണ്. ആ കമ്പനി ഈ ഹണ്ടേഴ്സിനെ ദിനോസറുകളുടെ കാലത്തേക്ക് കൊണ്ടുപോയി. ഡൈനോസറസ് റെക്സിനെ നായാടാൻ വേണ്ടിയിട്ട് അവരെ അനുവദിക്കുന്നുണ്ട്. കമ്പനി നായാട്ടുകാരുടെ സുരക്ഷിതത്വമോ തിരിച്ചുവരവോ ഒന്നും ഗ്യാരണ്ടി ചെയ്യുന്നില്ല. ഭൂതകാലത്തിലേക്ക് യാത്ര നടത്തുമ്പോൾ എങ്ങനെയാണ് ഈ ഹണ്ടേഴ്സ് പെരുമാറേണ്ടത് എന്നതിനെ പറ്റി വളരെ കർക്കശമായിട്ടുള്ള നിബന്ധനകളൊക്കെ കമ്പനി നൽകുന്നുണ്ട്. എക്കിൾസും അയാളുടെ കൂടെയുള്ള മറ്റ് 2 ഹണ്ടേഴ്സ് ആയിട്ടുള്ള ബില്ലിങ്സും ക്രൈമറും അവരുടെ ഗൈഡായിട്ടുള്ള ട്രാവസിനെ അനുസരിക്കണം. അവർ പോകുന്നതിന് മുമ്പ് അവിടെയുള്ള ഒരു ജോലിക്കാരനുമായിട്ട്, ആ ഒരു ഓഫീസിലുള്ള ജോലിക്കാരനുമായിട്ട് എക്കിൾസ് എന്ത് ചെയ്യുന്നുണ്ട്, സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും സന്തോഷമായി. കാരണം പുതിയ പ്രസിഡൻ്റായിട്ട് കീത്തിനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിന് എതിരായ ഡ്യൂഷർ ഇലക്ഷനിൽ തോറ്റുപോയിട്ടുണ്ട്. അപ്പോൾ നടന്ന ഇലക്ഷനെ കുറിച്ചിട്ടാണ് അവർ പറയുന്നത്. അവരൊക്കെ ആഗ്രഹിച്ചിരുന്ന കീത്ത് ജയിച്ചത് കൊണ്ട് അവർക്കൊക്കെ സന്തോഷമായി. മറ്റേയാൾ ജയിച്ചിരുന്നെങ്കിൽ അയാളൊരു ഏകാധിപതി ആകുമായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെ അവർ 60,02,055 ഇയേഴ്സ് പിന്നിലോട്ട് പോയി. ഡൈനോസറസ് എന്ന ഭയാനക ജീവിയെ വേട്ടയാടാൻ പറ്റുമല്ലോ എന്ന സന്തോഷം കൊണ്ട് എക്കിൾസ് വളരെ ഉത്സാഹത്തിലാണ്. അദ്ദേഹം മറ്റുള്ളവരോട് പറയാണ്, ലോകത്തിൽ ജീവിച്ചിട്ടുള്ള ഏതൊരു ഹണ്ടറിനും അവരോട് അസൂയ തോന്നുമെന്ന്. ആഫ്രിക്ക ഇപ്പോൾ ഇല്ലിനോയ്സ് പോലെയാണ് കാണപ്പെടുന്നത് എന്ന്. ടൈം മെഷീനിൽ നിന്ന് പുറത്തു വരുന്നതിന് മുമ്പ് ട്രാവിസ് അവരെ ടൈം സഫാരി പണിതീർത്ത് പ്രത്യേകമായിട്ടുള്ള പാതയൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഭൂമിക്ക് 6 ഇഞ്ച് മീതെയാണ് ആ ഒരു പാത. ആ പാതയിൽ മാത്രമേ നായാട്ടുകാരെ സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. അവരെ അവിടെ ആയിരിക്കുമ്പോൾ ഭൂമിയിലെ ഒരു സാധനത്തിലും സ്പർശിക്കാൻ പാടില്ല. ട്രാവിസിൻ്റെ അസിസ്റ്റൻ്റ് ആയിട്ടുള്ള ലെസ്പെറാൻസ് പറയുമ്പോൾ മാത്രമേ അവർ ഷൂട്ട് ചെയ്യാൻ പാടുള്ളൂ. എക്കിൾസ് ഈ ഒരു റൂളിനെ പറ്റിയിട്ട് കൂടുതൽ വിശദീകരണങ്ങളൊക്കെ ചോദിക്കുകയാണ്. ട്രാവിസിൻ്റെ വിശദീകരണം അയാളെ അത്ഭുതപ്പെടുത്തുകയാണ്. ട്രാവിസ് പറഞ്ഞു, ഭൂതകാലത്തിലെ ഏതെങ്കിലും ഒരു സാധനം തൊട്ട് മാറ്റം വരുത്തിയാൽ ഭാവിയിൽ വലിയ മാറ്റങ്ങൾക്ക് അത് കാരണമാകുമെന്ന്. ഒരു എലിയെ കൊന്നാൽ സംഭവിക്കാവുന്ന ഭയാനകമായിട്ടുള്ള അനന്തരഫലങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒരു എലിയുടെ പുറത്ത് ചവിട്ടിയാൽ നിങ്ങൾ ഗ്രാൻഡ് കാനിയൻ്റെ അത്ര വലിപ്പമുള്ള ഒരു അടയാളമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ മാറ്റങ്ങൾ വന്നാൽ ക്വീൻ എലിസബത്ത് ജനിക്കില്ലായിരുന്നു, വാഷിങ്ടണ് ഡെലാവെയർ കടക്കുകയില്ലായിരുന്നു, അമേരിക്ക തന്നെ ഉണ്ടാവില്ലായിരുന്നു. എക്കിൾസിന് മനസ്സിലായി, ഒരു എലിയുടെ പുറത്ത് ചവിട്ടുന്നത് പോലും ചിന്തിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള മാറ്റങ്ങൾക്ക് കാരണമാകുമെന്ന്. അങ്ങനെ അവർ 5 പേരും കൂടി ആ പാതയിൽ കൂടെ, അവർക്ക് നിർദ്ദേശിച്ചിട്ടുള്ള ആ ഒരു പാതയിൽ കൂടെ എന്ത് ചെയ്യാണ്, അവരുടെ ഇരയെയും അന്വേഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. നേരത്തെ നടത്തിയ ട്രിപ്പിൽ നിന്നും ട്രാവിസ് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട് ഏത് സ്ഥലത്താണ് ഡൈനോസറസ് റെക്സ് കാണപ്പെടുക എന്ന്. ഒരു ഡിനോസറസ് എപ്പോഴാണ് മരിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അയാളുടെ അടുത്ത ട്രിപ്പ് അതനുസരിച്ചിട്ടാണ് അയാൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ പ്രത്യേക ഭീകരജീവിയുടെ കാര്യത്തിൽ ഒരു മരം വീണാൽ അത് ചാകുന്നത്, അതായത് ഈ ഒരു ഭീകരജീവി ചാകുന്നത് ഒരു മരം വീണിട്ടാണ്. ട്രാവിസും സഫാരി ടൈം കമ്പനിയും ഭൂതകാലത്തെ അതേപടി വിടാൻ വേണ്ടിയിട്ട് ബാധ്യസ്ഥരാണ്. അതായത് പാസ്റ്റിനെ അതേപടി വിടാൻ വേണ്ടിയിട്ട്
ബാധ്യസ്ഥരാണ്. ഡൈനോസറസ് പ്രത്യക്ഷപ്പെടും എന്ന് കരുതുന്ന സ്ഥലത്ത് അവർ എത്തിയപ്പോൾ എക്കിൾസിന് കുറേശ്ശെ പേടിയാകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഡിനോസറസിൻ്റെ രൂപം കണ്ടപ്പോൾ അയാളുടെ ഭയം കൂടുതൽ വർദ്ധിക്കുകയാണ് ചെയ്തത്. ആ ജീവിയുടെ വരവ് എക്കിൾസ് വിവരിക്കുന്നത് എ സൗണ്ട് ഓഫ് തണ്ടർ എന്ന പദപ്രയോഗത്തിലൂടെയാണ്. അങ്ങനെ എക്കിൾസ് പേടിച്ചരണ്ട് നിശ്ചലനായിട്ട് നിന്നു പോവുകയാണ്. ട്രാവിസ് അവനോട് തിരിച്ച് ടൈം മെഷീനിലേക്ക് പോയിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി കാത്തിരിക്കാൻ പറയാണ്. എക്കിൾസ് ആണ് ആദ്യം വെടിവെക്കേണ്ടിയിരുന്ന ആള്. അങ്ങനെ അവൻ ചെയ്യാതിരുന്നത് കൊണ്ട് മറ്റുള്ളവരുടെ ജീവൻ കൂടി അയാൾ അപകടത്തിലാക്കുകയായിരുന്നു ചെയ്തത്. ട്രാവിസ് അയാളോട് ദേഷ്യമായി പെരുമാറി. അധികമായിട്ടുള്ള പരിഭ്രമവും വിറവലുമൊക്കെ കാരണമായിട്ട് എക്കിൾസ് എന്ത് ചെയ്യാണ്, നിർദ്ദിഷ്ട പാതയിൽ അവർക്ക് നിർദ്ദേശിച്ചിട്ടുള്ള ആ പാതയിൽ നിന്ന് മാറി കാട്ടിലേക്ക് പോകുന്നു. പുല്ലിൻ്റെ പുറത്താണ് അയാൾ ചവിട്ടുന്നത്. ഇതിനിടയിൽ മറ്റുള്ളവർ ഡൈനോസറസിനെ തുരുതുര വെടിവെക്കുന്നുണ്ടായിരുന്നു. ഒരു വലിയ ഭീമാകാരമായിട്ടുള്ള സ്തൂപം പോലെ, ഒരു കൊടുങ്കാറ്റ് പോലെ ഡൈനോസറസ് വീണു. ദേഹം മുഴുവൻ ചോരയിൽ കുളിച്ച് നായാട്ടുകാർ ഈ ഹണ്ടേഴ്സ് ടൈം മെഷീനിൽ തിരിച്ചെത്തി. അവിടെ മെഷീനിൻ്റെ തറയിൽ പേടിച്ച് വിറച്ച് എക്കിൾസ് കിടക്കുന്നുണ്ടായിരുന്നു. മെഷീനിലേക്ക് തിരിച്ചു വരുന്ന വഴി എങ്ങനെയോ അയാൾ കണ്ടുപിടിച്ചിരുന്നു. പെട്ടെന്ന് വലിയ ഒരു മരം ഒടിഞ്ഞു വീഴുന്നതിൻ്റെ ശബ്ദം കേട്ടു. ഡൈനോസറസിൻ്റെ പുറത്തേക്കാണ് അത് വീണത്. എക്കിൾസിനെ കണ്ടപ്പോൾ ട്രാവിസ് പറഞ്ഞു അയാൾക്ക് ഇനി തിരിച്ചു വരാൻ വേണ്ടിയിട്ട് സാധിക്കില്ല എന്ന്. കാരണം അയാളുടെ ഷൂവിൽ ചളിയുണ്ടായിരുന്നു. ട്രാവിസിന് മനസ്സിലായത് എക്കിൾസ് അവരുടെ നിർദ്ദേശിച്ച പാതയിലൂടെ വിട്ട് സഞ്ചരിച്ചിട്ടുണ്ട്, അതിലല്ലാതെ സഞ്ചരിച്ചിട്ടുണ്ട് എന്ന്. അവർക്ക് അറിയില്ല എന്തിനെ പറ്റിയിട്ട്. എക്കിൾസിൻ്റെ ഈ ഒരു പ്രവൃത്തി കാരണം എന്തുമാത്രം നാശനഷ്ടങ്ങളാണ് ഈ വരാൻ പോകുന്ന ഭാവി തലമുറകൾക്കും അതിലെ വിവിധ ജീവികൾക്കും അയാൾ വരുത്തി വെച്ചിരിക്കുന്നത് എന്ന്. സാവധാനം ട്രാവിസിൻ്റെ ദേഷ്യം കുറയുന്നുണ്ട്. ഒരു കണ്ടീഷനിൽ എക്കിൾസിന് തിരിച്ചു കൊണ്ടുപോകാമെന്ന് അയാൾ സമ്മതിക്കുന്നു. ഡിനോസറസിൻ്റെ തലയിൽ കയറിയിരിക്കുന്ന ബുള്ളറ്റുകളെല്ലാം അയാൾ തിരിച്ചു കൊണ്ടുവരണം. എക്കിൾസ് വളരെ ഭയത്തോടു കൂടിയാണെങ്കിലും പോയിട്ട് ഡിനോസറിൻ്റെ തല കീറി മുറിച്ചിട്ട് ബുള്ളറ്റുകൾ കൊണ്ടുവന്നു ട്രാവിസിനെ ഏൽപ്പിക്കുകയും ചെയ്തു. ചോരയിൽ കുളിച്ചിരിക്കുന്ന അയാൾ ബോധം കെട്ട് വീഴുകയാണ്. ട്രാവിസിന് ദേഷ്യം ഇതുവരെയും തീർന്നിട്ടില്ല. എക്കിൾസിനെ കൊല്ലുമെന്ന് അയാൾ ഭീഷണിപ്പെടുത്തുന്നു. പക്ഷേ അവസാനം അവർ ചോരയെല്ലാം തുടച്ച് ക്ലീനാക്കി ഇന്നത്തേക്ക് വരാൻ വേണ്ടിയിട്ട് റെഡിയാവുകയാണ്. ടൈം മെഷീനിൽ നിന്ന് പുറത്ത് കടക്കുമ്പോൾ ടൈം സഫാരി ഓഫീസിലിരിക്കുന്ന ആളോട് എക്കിൾസ് വിവരങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല എന്ന് അയാൾ പറയുന്നു. പക്ഷേ അയാളുടെ പെരുമാറ്റം യാത്രയ്ക്ക് പോകുന്നതിന് മുമ്പുള്ള പെരുമാറ്റത്തിൽ നിന്നും വിഭിന്നമാണെന്ന് എക്കിൾസിന് തോന്നി. അന്തരീക്ഷത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു മണവും അയാൾക്ക് അനുഭവപ്പെട്ടു. അയാൾ എല്ലായിടത്തും നോക്കുന്നു. എന്ത് മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടാണ് നോക്കിയത്. ആദ്യം അയാൾ കണ്ട മാറ്റം അവിടെ എഴുതി വച്ചിരിക്കുന്ന സൈൻ ബോർഡിൽ വന്ന മാറ്റങ്ങളാണ്. വാക്കുകളുടെ സ്പെല്ലിങ്ങും ഒന്നും പഴയ പോലെ അല്ല. എക്കിൾസിന് ഭയമായി. അവൻ നിർദ്ദിഷ്ട പാതയിൽ നിന്നും മാറി നടന്നതിൻ്റെ അനന്തരഫലങ്ങളാണ് ഈ ഒരു മാറ്റങ്ങൾ. അങ്ങനെ അവൻ കസേരയിലിരുന്നിട്ട് തന്നെ നിരീക്ഷിക്കുകയാണ്. പ്രത്യേകിച്ച് ഷൂവിൻ്റെ ഒരു അടിഭാഗത്ത്. അതിൻ്റെ അടിയിൽ ചെളി പറ്റി പിടിച്ചിരുന്നു. ഉണങ്ങി പിടിച്ചിരിക്കുന്ന ആ ചെളിയിൽ ചത്ത ഒരു ചിത്രശലഭം ഉണ്ട്. ചത്തതാണെങ്കിലും വളരെ ഭംഗിയുള്ളതാണ് അത്. അങ്ങനെ അയാൾ കുറച്ച് പാനിക്കായിക്കൊണ്ട് അവിടെ ഡെസ്കിന് പുറകിലിരിക്കുന്ന ആളോട് ചോദിക്കുകയാണ് ഈയിടെ നടന്ന ഇലക്ഷനിൽ ആരാണ് ജയിച്ചത് എന്ന്. അപ്പോൾ അയാൾ പറയുന്ന ഉത്തരം നിങ്ങൾക്കറിയില്ലേ, വേറെ ആര് ജയിക്കാനാണ്, ഡ്യൂഷറാണ് ജയിച്ചത് എന്ന് പറയാണ്. ആ ഒരു ചിത്രശലഭത്തിൻ്റെ മരണം ഭാവിയെ തന്നെ മാറ്റിമറിച്ചു. അമേരിക്കയിലെ വേറെ ഒരാൾ പ്രസിഡൻ്റായി. ജനങ്ങൾക്ക് അറിയാം എന്ത്, ഡ്യൂഷർ ഒരു ഏകാധിപതിയായിട്ട് മാറുമെന്ന്. അവിശ്വസനീയമായിട്ട് അയാൾ നിലവിളിച്ച് പറയുന്നുണ്ട് അയാളെ ഭൂതകാലത്തേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോകാൻ. അയാൾ ചെയ്ത തെറ്റ് അയാൾക്ക് തിരുത്തേണ്ടതുണ്ടായിരുന്നു. ശേഷം അയാൾ കണ്ണടച്ച് ഇരുന്നു. ട്രാവിസ് മുറിയിലേക്ക് വരുന്നതായിട്ട് അയാൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. ട്രാവിസ് ഉച്ചത്തിൽ ഒരു ശ്വാസമെടുത്ത് തൻ്റെ തോക്കിൻ്റെ സുരക്ഷാ കവചം മാറ്റുകയാണ്. പെട്ടെന്ന് ഇടിവെട്ടിൻ്റെ ശബ്ദം എക്കിൾസ് കേൾക്കുന്നുണ്ട്. അയാൾ മരിച്ചു വീഴുന്നു. അങ്ങനെ ഈ ഒരു സ്റ്റോറിയുടെ അവസാന ഭാഗത്ത് ട്രാവിസിൻ്റെ വെടിയേറ്റിട്ട് എക്കിൾസ് മരിക്കുകയാണ് ചെയ്യുന്നത്. പ്രസിദ്ധനായിട്ടുള്ള അമേരിക്കൻ മാത്തമാറ്റീഷ്യനും അതുപോലെ തന്നെ മെറ്റീരിയോളജിസ്റ്റുമായിട്ടുള്ള എഡ്വാർഡ് നോർത്തൺ ലോറൻസിൻ്റെ കൺസെപ്റ്റായിട്ടുള്ള ബട്ടർഫ്ലൈ എഫക്റ്റ് നമ്മുടെ ഈ എ സൗണ്ട് ഓഫ് തണ്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു സ്റ്റോറിയുടെ വളരെ ചുരുങ്ങിയൊരു സമ്മറി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് അറിയിക്കുക. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.